മെഷീനിന് പ്രതിമാസം ചെയ്യേണ്ട പരിപാലനങ്ങൾ. ദിവസവും എണ്ണയിട്ടാലും മെഷീന്റെ ഉൾവശത്ത് അടിഞ്ഞുകൂടുന്ന അഴുക്കും നൂൽ കഷ്ണങ്ങളും വൃത്തിയാവുകയില്ല. അതുകൊണ്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും മെഷീന്റെ ഉൾവശം വൃത്തിയാക്കണം. അങ്ങനെയെങ്കിൽ മെഷീൻ ദീർഘകാലം കേടുകൂടാതിരിക്കും. ഇത് ചെയ്യുമ്പോൾ ഉൾവശത്ത് അടിഞ്ഞുകൂടിയ അഴുക്കുകൾ നീങ്ങിക്കിട്ടുകയും ചെയ്യും. ഈ പാഠത്തിന്റെ അവസാനം നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപകരണങ്ങളും സാമഗ്രികളും ഉപയോഗിച്ച് ഒരു തയ്യൽ മെഷീനിൽ എണ്ണയിടാനും അത് വൃത്തിയാക്കി വയ്ക്കാനും സാധിക്കും. ആദ്യമായി ആവശ്യമുള്ള ഉപകരണങ്ങളും സാമഗ്രികളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഇടത്തരം സ്ക്രൂ ഡ്രൈവർ, വലിയ സ്ക്രൂ ഡ്രൈവർ, പൊടി തട്ടിക്കളയാൻ ഒരു ചെറിയ ബ്രഷ്, ട്വീസർ അഥവാ ചെറിയ ചവണ, നീളമുള്ള സൂചി, ഓയിൽ ക്യാൻ, വൃത്തിയുള്ളൊരു തുണി, എണ്ണ മണ്ണെണ്ണ മിശ്രിതം ഇവയെല്ലാം മെഷീനിന്റെ അടുത്ത് തന്നെ വയ്ക്കുക. മെഷീനിന്റെ പ്രതിമാസ പരിപാലനം 10 ചുവടുകളായി എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ഘട്ടം 1. ബാൻ വീൽ ബെൽറ്റ്, സൂചി, പ്രസർ ഫുട്ട്, ത്രോട്ട് പ്ലേറ്റ്, സൈഡ് പ്ലേറ്റ്, ഫ്രണ്ട് പ്ലേറ്റ് എന്നിവ അഴിച്ചുവെക്കുക. ബാൻ വീലിൽ നിന്നും ബെൽറ്റ് ഊരിയെടുക്കുക. ഇതിനായിട്ട് നൂലില്ലാതെ മെഷീൻ അല്പം ഓടിച്ചതിന് ശേഷം ബെൽറ്റ് ഷിഫ്റ്റ് വലിക്കുക. ബെൽറ്റ് ഊരിക്കഴിഞ്ഞാൽ മെഷീൻ ഹെഡ് മെഷീൻ ബെഡിൽ നിന്നും ഉയർത്തി മാറ്റാൻ സാധിക്കും. ഇനി ഒരു ഇടത്തരം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് പ്രസർ ഫൂട്ടും സൂചിയും അഴിച്ചുമാറ്റുക. പ്രസർ ഫൂട്ടും സൂചിയും മാറ്റാതെ മെഷീൻ വൃത്തിയാക്കാൻ ശ്രമിച്ചാൽ കൈമുറിയാൻ സാധ്യതയുണ്ട്. ഇനി അഴിച്ചെടുത്ത സ്ക്രൂ എല്ലാം തിരിച്ചു മെഷീനിൽ ഘടിപ്പിക്കാം. പ്രസർ ഫൂട്ടും സൂചിയും പ്രത്യേകം സൂക്ഷിച്ചു വയ്ക്കുക. അടുത്തതായി ഒരു വലിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ത്രോട്ട് പ്ലേറ്റും സൈഡ് പ്ലേറ്റും അഴിച്ചുമാറ്റുക. ഈ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തന്നെ ഫ്രണ്ട് പ്ലേറ്റും അഴിക്കാം. ഘട്ടം 2. മെഷീൻ ഹെഡ് ഉയർത്തി ചാരി വെച്ച് ഷട്ടിൽ മാറ്റുക. ഏതു ഭാഗമായാലും വൃത്തിയാക്കുന്നതിനു മുമ്പ് മെഷീൻ ഹെഡ് ഉയർത്തിയതിനു ശേഷം ചാരി വെക്കേണ്ടതാണ്. തുന്നൽ മെഷീൻ ചാരി വയ്ക്കുമ്പോൾ നല്ലവണ്ണം ഉറച്ചിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മെഷീൻ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അടുത്തതായി ബോബിൻ കേസ് മാറ്റണം. അതിനുശേഷം വലിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഷട്ടിൽ അഴിക്കണം. സ്ക്രൂ ഒന്നും നഷ്ടപ്പെടാതെ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അതിനുശേഷം മെഷീൻ ഹെഡ് മെഷീൻ ബെഡിലേക്ക് ഇറക്കി വയ്ക്കാം. എപ്പോഴും മെഷീൻ വൃത്തിയാക്കുന്നത് മുകൾ ഭാഗത്തു നിന്നും താഴേക്ക് ആയിരിക്കണം. താഴെ നിന്ന് മുകളിലേക്ക് വൃത്തിയാക്കുകയാണെങ്കിൽ മുകൾ ഭാഗത്തു നിന്നുള്ള പൊടി താഴേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുൻപ് വൃത്തിയാക്കിയ സ്ഥലം ഒന്നുകൂടി വൃത്തിയാക്കേണ്ടി വരും. ഘട്ടം 3. ട്വീസർ, നീളമുള്ള സൂചി, ചെറിയൊരു ബ്രഷ് എന്നിവയുപയോഗിച്ച് മെഷീൻ വൃത്തിയാക്കാൻ തുടങ്ങണം. ആദ്യം ഫ്രണ്ട് പ്ലേറ്റ് വൃത്തിയാക്കുക. ട്വീസർ, ചെറിയ ബ്രഷ്, നീളമുള്ള സൂചി എന്നിവയുപയോഗിച്ച് മെഷീൻ ഹെഡ് വൃത്തിയാക്കണം. ട്വീസർ ഉപയോഗിച്ച് ഫീഡ് ഡോഗ് വൃത്തിയാക്കാം. ഘട്ടം 4. മെഷീൻ ഹെഡ് ചരിച്ചുപിടിച്ച് അതിന്റെ അടിവശം വൃത്തിയാക്കുക. മെഷീൻ ഹെഡ് ചരിച്ച് ചാരി വയ്ക്കുക.
ട്വീസർ ഉപയോഗിച്ച് വൃത്തിയാക്കുന്നത് തുടരാം. ചെറിയ ബ്രഷ് ഉപയോഗിച്ച് ട്വീസറിലെ പൊടി തുടച്ചുമാറ്റാം. മെഷീൻ ഹെഡിന് താഴെയുള്ള ചാലുകളിൽ ഒട്ടും പൊടിയില്ലാതെ തുടച്ചു വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഘട്ടം 5. ഷട്ടിലിന്റെ ഓരോ ഭാഗവും പുറത്തെടുത്ത് ട്വീസർ ഉപയോഗിച്ച് വൃത്തിയാക്കുക. ഷട്ടിലെടുത്ത് അതിലെ സ്ക്രൂ എല്ലാം അഴിച്ചുമാറ്റി ഓരോ ഭാഗവും വേർപെടുത്തുക. എന്നിട്ട് ട്വീസർ ഉപയോഗിച്ച് എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കുക. ഇനി ഷട്ടിൽ ഭാഗങ്ങളെല്ലാം വീണ്ടും തിരിച്ചു ഘടിപ്പിക്കുക. ഒരു ബ്രഷ് ഉപയോഗിച്ച് ഫ്രണ്ട് പ്ലേറ്റ് കൊണ്ട് മറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം വൃത്തിയാക്കുക. ബോബിൻ കേസ് നീളമുള്ളൊരു സൂചി ഉപയോഗിച്ച് വൃത്തിയാക്കുക. ഘട്ടം 6. എണ്ണയും മണ്ണെണ്ണയും ചേർത്ത മിശ്രിതം തയ്യാറാക്കുക. ശേഷം മെഷീൻ ഹെഡിൽ നിന്നുള്ള ചലിക്കുന്ന ഭാഗങ്ങൾ, ജോയിന്റ് എന്നിവയിൽ ഈ മിശ്രിതം ഒഴിക്കുക. കുറച്ച് എണ്ണയും മണ്ണെണ്ണയും എടുക്കുക. ഇത് രണ്ടും ഓയിൽ ക്യാനിൽ തുല്യ അളവിൽ ഒഴിക്കുക. ഓയിൽ ക്യാൻ നന്നായി കുലുക്കുക. മെഷീൻ ഹെഡിന്റെ കീഴ്ഭാഗത്ത് ചലിക്കുന്ന ഭാഗങ്ങളിൽ തുള്ളിയായി ഒഴിക്കുക. മെഷീൻ ഹെഡിന്റെ കീഴ്ഭാഗം എണ്ണയിട്ടതിനു ശേഷം ഫ്ലൈവീൽ കറക്കി എല്ലായിടത്തും എണ്ണ ആയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വൃത്തിയുള്ളൊരു തുണിയെടുത്ത് അതിൽ അല്പം എണ്ണയൊഴിച്ചതിനു ശേഷം അതുപയോഗിച്ച് മെഷീൻ ഹെഡിന്റെ അടിവശം തുടച്ച് വൃത്തിയാക്കുക. മെഷീൻ ഹെഡ് തിരിച്ച് മെഷീൻ ബെഡിൽ ഉറപ്പിക്കുക. ഫ്രണ്ട് പ്ലേറ്റ് മറച്ചിരിക്കുന്ന ഭാഗത്ത് ഇനി എണ്ണയിടണം. വൃത്തിയുള്ളൊരു തുണിയെടുത്ത് അതിൽ അല്പം എണ്ണയൊഴിച്ചതിനു ശേഷം അതുപയോഗിച്ച് ഫ്രണ്ട് പ്ലേറ്റ് മറച്ചിരിക്കുന്ന ഭാഗം തുടയ്ക്കുക. വലിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഫ്രണ്ട് പ്ലേറ്റ് മറച്ചിരിക്കുന്ന ഭാഗത്തിന്റെ ഉൾവശങ്ങളിൽ എണ്ണയായ തുണി എത്തിച്ച് തുടയ്ക്കുക. ഫ്ലൈവീൽ ഭാഗങ്ങളും ഇതുപോലെ എണ്ണയിട്ട് വൃത്തിയാക്കി വയ്ക്കുക. മറ്റു ഭാഗങ്ങളും തുണി ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കുക. മെഷീൻ ഹെഡിന് പുറകിലുള്ള വൃത്താകൃതിയിലുള്ള ഇരുമ്പ് പ്ലേറ്റ് അഴിച്ചുമാറ്റിയ ശേഷം ഉൾവശങ്ങളും വൃത്തിയാക്കുക. ഫ്ലൈവീൽ കറക്കി ഈ ഇരുമ്പ് പ്ലേറ്റ് കവർ ചെയ്തിരിക്കുന്ന ഉൾവശങ്ങളിലെല്ലാം എണ്ണയായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എണ്ണയിട്ട എല്ലാ ഭാഗങ്ങളും തുണി ഉപയോഗിച്ച് തുടയ്ക്കുക. ഘട്ടം 7. മെഷീൻ ഹെഡിൽ നിന്നും മാറ്റിയ എല്ലാ ഭാഗങ്ങളും തിരിച്ചു പിടിപ്പിക്കുക. മെഷീൻ ഹെഡ് മുകളിലേക്ക് ചരിച്ച് ചാരിവെക്കുക. മെഷീൻ ഹെഡിൽ ഷട്ടിൽ തിരിച്ചു പിടിപ്പിക്കുക. ഇതിനുശേഷം ബോബിൻ കേസ് ഷട്ടിലിനുള്ളിൽ ഉറപ്പിക്കുക. മെഷീൻ ഹെഡ് മെഷീൻ ബെഡിൽ തിരിച്ചുവെക്കുക. വലിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ത്രോട്ട് പ്ലേറ്റ് ഘടിപ്പിക്കുക. ഫ്രണ്ട് പ്ലേറ്റും ഇതുപോലെ ഉറപ്പിക്കുക. മെഷീൻ ഹെഡ് വീണ്ടും ചരിച്ചു വെച്ചതിനു ശേഷം സൈഡ് പ്ലേറ്റ് ഉള്ളിലേക്ക് തള്ളി ശ്രദ്ധയോടെ അതിനുള്ള ലോക്ക് സ്ഥാപിക്കുക. പ്രസ് ഫുട്ട് ഉറപ്പിക്കാൻ ആദ്യം അത് കൈകൊണ്ട് തള്ളി യഥാസ്ഥാനത്ത് വെച്ചതിനു ശേഷം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് മുറുക്കണം. അടുത്തതായി സൂചി ഘടിപ്പിക്കുക. ശേഷം ആദ്യം കൈകൊണ്ടും പിന്നീട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചും ക്ലാമ്പ് സ്ക്രൂ തിരിച്ച് സൂചി ഉറപ്പിക്കണം. ഘട്ടം 8.
സ്റ്റാൻഡിലെ ജോയിന്റിൽ എണ്ണയിടുക. സ്റ്റാൻഡിലുള്ള ജോയിന്റിൽ എണ്ണയിടുക. ഒരു തുണിയിൽ അല്പം എണ്ണ ഒഴിക്കുക. സ്റ്റാൻഡും ചവിട്ടുപടിയും തുണി കൊണ്ട് തുടയ്ക്കുക. ചവിട്ടുപടി ചവിട്ടി ചലിപ്പിച്ച് എണ്ണ എല്ലായിടത്തും എത്തി എന്ന് ഉറപ്പുവരുത്തുക. മെഷീൻ ബെഡും ഇതുപോലെ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കണം. ഘട്ടം 9. ബാൻ വീൽ ബെൽറ്റ് തിരിച്ചു പിടിപ്പിക്കണം. വീലുകളിൽ ബെൽറ്റ് തിരിച്ചു പിടിപ്പിക്കണം. ഘട്ടം 10. മെഷീനിൽ നൂലിട്ട ശേഷം ഒരു സാമ്പിൾ തുണിയിൽ തുന്നലിടുക. ഇങ്ങനെ സൂചിയിലും പ്രസർ ഫൂട്ടിലുമുള്ള എണ്ണയും പൊടിയും നീക്കം ചെയ്യാം. ഇതോടുകൂടി ഈ പാഠം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ പാഠത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്ന് നോക്കാം. ഒരു തയ്യൽ മെഷീൻ 10 ഘട്ടങ്ങളായി പ്രതിമാസ പരിപാലനം ചെയ്യുന്നതെങ്ങനെ എന്ന് പഠിച്ചു. ആദ്യഘട്ടം ബാൻ വീൽ ബെൽറ്റ്, സൂചി, പ്രസർ ഫൂട്ട്, ത്രോട്ട് പ്ലേറ്റ്, ഫ്രണ്ട് പ്ലേറ്റ്, സൈഡ് പ്ലേറ്റ് എന്നിവ അഴിച്ചുമാറ്റുക. ഘട്ടം 2 മെഷീൻ ഹെഡ് ചരിച്ച് ചാരിവെച്ച് ഷട്ടിൽ അഴിച്ചുവെക്കുക. ഘട്ടം 3 ട്വീസർ, നീളമുള്ള സൂചി, ചെറിയ ബ്രഷ് ഇത്രയും ഉപയോഗിച്ച് മെഷീൻ ഹെഡ് വൃത്തിയാക്കാൻ തുടങ്ങണം. ഘട്ടം 4 മെഷീൻ ഹെഡ് ചരിച്ചു വെച്ചതിനു ശേഷം അതിന്റെ അടിവശം വൃത്തിയാക്കുക. ഘട്ടം 5 ഷട്ടിലിന്റെ എല്ലാ ഭാഗങ്ങളും അഴിച്ചെടുത്ത് ട്വീസർ ഉപയോഗിച്ച് ഓരോ ഭാഗവും വൃത്തിയാക്കുക. ഘട്ടം 6 എണ്ണ മണ്ണെണ്ണ മിശ്രിതം ഉണ്ടാക്കിയതിനു ശേഷം തുള്ളി തുള്ളിയായി മെഷീൻ ഹെഡിലെ കറങ്ങുന്ന ഭാഗങ്ങൾ, ജോയിന്റ് എന്നിവയിൽ ഒഴിക്കുക. ഘട്ടം 7 മെഷീൻ ഹെഡിൽ നിന്നും അഴിച്ചെടുത്ത ഭാഗങ്ങൾ തിരിച്ചുപിടിപ്പിക്കുക. ഘട്ടം 8 സ്റ്റാൻഡിലെ ജോയിന്റിൽ എണ്ണയിടുക. ഘട്ടം 9 ബാൻ വീൽ ബെൽറ്റ് തിരിച്ചു ബന്ധിപ്പിക്കുക. ഘട്ടം 10 സൂചിയിലെയും പ്രസർ ഫൂട്ടിലെയും എണ്ണയും പൊടിയും നീക്കം ചെയ്യാൻ മെഷീനിൽ നൂലിട്ടതിനു ശേഷം ഒരു സാമ്പിൾ തുണിയിൽ തുന്നലിടുക. ഇപ്പോൾ നമ്മൾ തുന്നൽ മെഷീനിൽ എണ്ണയിടാനും വൃത്തിയാക്കാനും പഠിച്ചു. ഇത് എല്ലാ മാസവും ഒരു മുടക്കവും കൂടാതെ ചെയ്യണം.